സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. തോബിത്ത് എന്ന പേരിന്റെ അർത്ഥം തന്നെ ദൈവം നല്ലവനാണ് എന്നാണ്. നീതിനിഷ്ഠനായ ദൈവഭയം നിറഞ്ഞവനായ തോബിത്തിന്റെ ജീവിതം പക്ഷേ ദുരിതങ്ങളും ദാരിദ്ര്യങ്ങളും കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നതാണ് എന്ന് തോന്നും. നന്മകൾ തോബിനോടൊപ്പം നടക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ ആഴമേറിയ ദുഃഖങ്ങളുടെ ഒരു പടർപ്പും നാം വായിച്ചെടുക്കുകയാണ്. ഇങ്ങനെയുള്ള വിരോധാഭാസങ്ങൾ ഐറണി കൊണ്ട് ഒരു സുവിശേഷം ചമയ്ക്കുകയാണ് തോബിത്തിന്റെ ഗ്രന്ഥം. പന്തക്കൂസ്താ തിരുനാളിൽ അതിസമൃദ്ധമായ വിഭവങ്ങൾ നിറഞ്ഞ ഒരു ഊണുമേശയിൽ തോബിത്ത് ആദ്യം ഓർക്കുന്നത് ഒന്നും കഴിക്കാനില്ലാത്ത പാവങ്ങളെയാണ്. അങ്ങനെ തന്റെ വിരുന്നിൽ പങ്കുചേർക്കാനായി ദരിദ്രരെ വിളിച്ചുകൊണ്ടുവരുവാൻ അവൻ മകനെ പറഞ്ഞയക്കുന്നു. എന്നാൽ മകൻ തിരിച്ചു വരുന്നത് ഒരു ദുരന്ത വാർത്തയുമായിട്ടാണ്. ചന്തസ്ഥലത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്ന ഒരു യഹൂദൻ അവന്റെ മൃതദേഹം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുകയാണ്. തോബിത്ത് ആ ഊണമേശ വിട്ടെഴുന്നേറ്റ് ആ മൃതദേഹം സുരക്ഷിതമായി സംസ്കരിക്കുന്ന വഴികൾ തേടുകയാണ്. അതും രാജകൽപ്പനയെ ഗൗരവതരമായി ലംഘിച്ചുകൊണ്ട് തന്നെ. ഈ രാജകൽപ്പനയെ ലംഘിച്ചതിന്റെ പേരിലാണ് അവൻ ദാരിദ്ര്യത്തിലേക്ക് ഓടിയകലേണ്ടി വന്നത്. ആമോസ് 8:10 നിറവേറുന്നതുപോലെയാണ് ഇവിടെ. നിങ്ങളുടെ ഉത്സവങ്ങൾ കണ്ണീർത്തളങ്ങളാകും. അവൻ അന്ന് രാത്രി വെളിയിൽ കിടക്കുമ്പോൾ പക്ഷികളുടെ കാഷ്ടം വീണ് അവന്റെ കണ്ണ് പൊള്ളി കാഴ്ച പോകുന്നുണ്ട്. എത്രയൊക്കെ നന്മകൾ ചെയ്തിട്ടും നീതിക്ക് വേണ്ടി സ്വജീവൻ അപകടപ്പെടുത്തിയിട്ടും അവന്റെ ജീവിതം ദാരിദ്ര്യവും അന്ധതയുമായി ചുരുങ്ങിപ്പോവുകയാണോ? തോബിത്തിന്റെ പുസ്തകം വളരെയധികം ആവർത്തിക്കുന്ന ഒരു വാക്കുണ്ട്, മിസ്തോസ്, പ്രതിഫലം എന്നത്. പ്രവൃത്തിക്കൊത്ത പ്രതിഫലം, വേദനമെന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. തോബിത്ത് അന്ധനായതിൽ പിന്നെ ഭാര്യ അന്നയാണ് കുടുംബഭാരം പുലർത്തുന്നത്. റിവേഴ്സൽ ഓഫ് റോൾസ്. പുരുഷന്മാർ ചെയ്യേണ്ട ജോലികൾ അവൾ ചെയ്യാൻ ഒരുമ്പെടുന്നു, ഭക്ഷണത്തിനുള്ള വക കണ്ടെത്താൻ. പക്ഷേ അവൾ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ അവളുടെ വേതനം മിസ്തോസിനേക്കാൾ അധികമായി ഒരാട്ടിൻകുട്ടിയെ ആ വീട്ടുകാർ അവൾക്ക് സമ്മാനമായി നൽകുന്നുണ്ട്. അവൾ അതുമായി വീട്ടിലേക്ക് വരുന്നത് വഴി കാര്യം പറയുന്നതിന് മുൻപ് തന്നെ ആ ആടിന്റെ കരച്ചിൽ കേട്ട് തോബിത്ത് നിശ്ചയിക്കുന്നത് അന്ന ആ ആടിനെ എവിടെ നിന്നോ മോഷ്ടിച്ചുകൊണ്ടുവന്നു എന്നാണ്. അതിന്റെ അപമാനം പേറിക്കൊണ്ട് തോബിത്ത് അന്നായി ശാസിക്കുകയാണ് കാര്യമറിയാതെ. എന്നാൽ അന്ന ഈ ഒരു കാര്യത്തിൽ വളരെ വിഷമത്തോടെ തോബിത്തിനെ തിരിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എവിടെ നിങ്ങളുടെ കാരുണ്യ പ്രവൃത്തികൾ? എവിടെ നിങ്ങളുടെ മഹാമനസ്കത? എവിടെ നിങ്ങളുടെ പ്രവൃത്തിക്കൊത്ത പ്രതിഫലങ്ങൾ എന്നാണ് അടിസ്ഥാനപരമായി അവൾ ചോദിക്കുന്നതിന്റെ അർത്ഥം. പ്രതിഫലം, മിസ്തോസ്. അങ്ങനെ നീതിമാന്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ഒരു ശങ്ക ഇവിടെ ഉയരുകയാണ്, എ സസ്പീഷൻ. ദൈവിക നന്മകൾ പലപ്പോഴും മറഞ്ഞിരിക്കുന്നവയാണ്. നന്മയെന്ന് നാം കരുതുന്ന പലതും നന്മയുമല്ല. പ്രവാസത്തിൽ കഴിയുന്ന ഒരു ജനതയുടെ നെഞ്ചുരുക്കത്തിലും ആശങ്കയുടെയും നിഴലിലുമാണ് ഈ ഗ്രന്ഥം വായിച്ചെടുക്കേണ്ടത് എന്ന് ഓർക്കണം. ദൈവം അരുൾ ചെയ്ത വചനം ചരിത്ര യാഥാർത്ഥ്യങ്ങളുമായി ചേർത്ത് വയ്ക്കുമ്പോൾ അവർ വലിയൊരു പൊരുത്തക്കേടാണ് കണ്ടെത്തുന്നത്, ഐറണി. ഈ പൊരുത്തക്കേടിനെ അഭിമുഖീകരിക്കാനാണ് ഈ ഗ്രന്ഥത്തിലെ വിരോധാഭാസങ്ങൾ കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് സങ്കീർത്തനം 112 ഇന്നലെ എന്നതുപോലെ തന്നെ ദൈവം കാരുണ്യവാനും കൃപാലുവുമാണെന്ന് തൊട്ടുമുൻപേ സങ്കീർത്തനം 111:4 പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് സങ്കീർത്തനം 112 പറയുന്നു, നീതിമാൻ കാരുണ്യവാനും കൃപാലുവുമാണെന്ന്. ഇന്നലെ നാം കാണുകയായിരുന്നല്ലോ നമ്മുടെ ധാർമ്മികത എന്നത് ദൈവത്തിലൂന്നിയ ദൈവാനുകരണമാണ് എന്ന്. ദൈവാനുകരണത്തിന്റെ ഈ വഴിയിലാണ് തോബിത്ത് എത്രയൊക്കെ ക്ലേശങ്ങൾ സഹിച്ചിട്ടും നിലനിൽക്കുന്നത്. ഇന്ന് സങ്കീർത്തനം 112 പറയും പോലെ അവൻ തന്റെ പ്രത്യാശയും സുരക്ഷിതത്വവും ഉറപ്പിച്ചിരിക്കുന്നത് മനുഷ്യരിലല്ല, ഒരിക്കലും ഇളകാത്ത ദൈവത്തിലാണ്. ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട് നമ്മുടെ ഈ ദൈവസാരൂപ്യത്തെ. മർക്കോസ് 12:13-17 വരെ സീസറിന് നികുതി കൊടുക്കുന്നതിനെ സംബന്ധിച്ച ഒരു തർക്കത്തിൽ. സീസറിന്റെ നാണയത്തിൽ സീസറിന്റെ രൂപവും ലിഖിതങ്ങളുമുണ്ട്. മനുഷ്യരാകട്ടെ ദൈവത്തിന്റെ ലിഖിതവും രൂപവും പേർന്നവരാണ്. ദൈവത്തിന്റെ വചനത്താൽ രൂപീകരിക്കപ്പെട്ടവർ. 1:26 നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ. അതുകൊണ്ടാണ് നാഥൻ ഈ നികുതി പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ച മനുഷ്യന്റെ ആഴങ്ങളെ സ്പർശിക്കുന്ന ഒരു ചർച്ചയാക്കി മാറ്റുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെതാണ്, കാരണം നിങ്ങൾ പേർന്ന ലിഖിതങ്ങളും മുദ്രയും ദൈവത്തിൻ്റെതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതിനാൽ ദൈവം തന്നെയാണ് നമ്മുടെ പ്രതിഫലവും ഭാഗധേയവും അവകാശവുമെല്ലാം. രാജനീതിക്ക് മേലെ ദൈവനീതിയെ പ്രതിഷ്ഠിച്ചവനാണ് തോബിത്ത്. ഇന്ന് നാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നിത്യനായ രാജാവിൻ്റെ ലിഖിതങ്ങളും മുദ്രകളും പേർന്നവരാണ് നമ്മൾ. അത് മനസ്സിലാക്കിയിട്ട് മതി ബാക്കിയുള്ള നമ്മുടെ ഭൗമിക വ്യാപാരങ്ങളെല്ലാം. Thank you.